ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ജോസാ ലുക്കാസ്. കൊരട്ടിയിൽ ഓട്ടോറിക്ഷ തൊഴിലാളി ആന്റണിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും. പാറക്കൂട്ടം സ്വദേശി മഹാദേവനെയാണ് ഇരിങ്ങാലക്കുട സെഷൻസ് കോടതി ശിക്ഷിച്ചത്. CPM ജില്ലയിൽ ഇക്കുറി വോട്ട് കുറഞ്ഞതായി തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട്. BJP കൂടുതൽ വോട്ട് നേടിയതാണ് വിജയം എളുപ്പമാക്കിയതെന്നും റിപ്പോർട്ടിൽ പരാമർശം. തനിക്കെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദന കേസ് അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞതായി BJP ജില്ലാ പ്രസിഡന്റ് A. നാഗേഷ്. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അപകീർത്തിപ്പെടുത്താൻ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിച്ചിരുന്നുവെന്നും നാഗേഷ്. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തിയെടുക്കാൻ ബോധപൂർവമായ പരിശ്രമമുണ്ടാകണമെന്ന് മുരളി പെരുന്നെല്ലി MLA. സ്കൂൾ ലൈബ്രറികളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും MLA. പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ. സ്കാനിംഗ് സെന്ററുകളിലെ ലിംഗനിർണയം കർശനമായി നിരീക്ഷിക്കാനും തീരുമാനം. നമസ്കാരം, വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. കൊരട്ടിയിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. പാറക്കൂട്ടം സ്വദേശി കാരിരപ്പറമ്പിൽ മഹാദേവനെയാണ് ജീവപര്യന്തം തടവിനും 50,000 രൂപ പിഴയടയ്ക്കാനും ഇരിങ്ങാലക്കുട ജില്ലാ സെഷൻസ് ജഡ്ജി G. ഗോപകുമാർ ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 6 മാസം കൂടി ശിക്ഷ അനുഭവിക്കണം. ഭാര്യയെ സംശയിച്ച് അക്രമങ്ങളിലേക്ക് തിരിയുന്ന ഭർത്താക്കന്മാർക്ക് ഈ വിധി ഒരു പാഠമാകണമെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് T. സജി റാഫേൽ പറഞ്ഞു. അഡ്വക്കേറ്റ് KG അജയ്കുമാർ, അഡ്വക്കേറ്റ് CM ശ്രീഖല എന്നിവരും പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി. കൊരട്ടി പുതുശ്ശേരി വീട്ടിൽ ആൻഡ്രൂസ് എന്ന ആന്റണിയെ കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. 2014 ജനുവരി 1 ഭാര്യയുടെ കാമുകനെന്ന് തെറ്റിദ്ധരിച്ച് ആന്റണിയെ മഹാദേവൻ വെട്ടുകത്തിക്കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു കൊലപാതകം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ട CPM ജില്ലാ കമ്മിറ്റിയുടെ പരിശോധന പൂർത്തിയായി. ജില്ലയിൽ LDF ചരിത്ര വിജയം നേടിയെങ്കിലും മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇക്കുറി നടന്ന തെരഞ്ഞെടുപ്പിൽ LDFന് ലഭിച്ച വോട്ടിന്റെ ശതമാനം കുറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. 2011 LDFന് 46.76% വോട്ട് ലഭിച്ചപ്പോൾ 2016 LDFന് ലഭിച്ച വോട്ടിംഗ് ശതമാനം 45.16 ആയി കുറഞ്ഞു. BJPക്ക് ലഭിച്ച വോട്ടിലുണ്ടായ വർധന ആശങ്ക സൃഷ്ടിക്കുന്നതാണെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇരിങ്ങാലക്കുട, തൃശൂർ, കുന്നംകുളം മണ്ഡലങ്ങളിൽ BJP കൂടുതൽ വോട്ട് നേടിയതാണ് LDFന്റെ വിജയം എളുപ്പമാക്കിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വടക്കാഞ്ചേരി മണ്ഡലത്തിലെ പരാജയത്തിന് കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപുള്ള പരസ്യ പ്രസ്താവനകളും പ്രകടനങ്ങളുമായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ മാസം 5, 17 എന്നീ ദിവസങ്ങളിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ വെച്ചാണ് റിവ്യൂ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അനധികൃത സ്വത്ത് സമ്പാദിച്ചുവെന്നാരോപിച്ച് തനിക്കെതിരെ ഫയൽ ചെയ്ത പരാതി അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തി ലോകായുക്ത തള്ളിക്കളഞ്ഞതായി BJP ജില്ലാ പ്രസിഡന്റ് A. നാഗേഷ് തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനപ്രതിനിധിയല്ലാത്ത വ്യക്തി അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ ലോകായുക്തയുടെ അന്വേഷണം ആദ്യമായി നേരിടുന്നുവെന്ന പ്രചാരണമാണ് തനിക്കെതിരെ ഉയർന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയകളിലൂടെ തന്നെ അപകീർത്തിപ്പെടുത്താനായി രാഷ്ട്രീയ എതിരാളികളും ഇത്തരം പ്രചാരണം നടത്തിയിരുന്നു. ലോകായുക്ത നിയമപ്രകാരം പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ നിർദ്ദേശിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും അപ്രകാരം നടപടികൾ പൂർത്തിയാക്കിയെന്നും ഫയൽ ചെയ്തത് പ്രകാരമുള്ള യാതൊരു കുറ്റാരോപണവും നിലനിൽക്കുന്നതല്ലെന്ന് ലോകായുക്ത ഉത്തരവിട്ടെന്നും നാഗേഷ് വ്യക്തമാക്കി. KS കരുണാകരൻ എന്ന വ്യക്തിയാണ് നാഗേഷിനെതിരെ ലോകായുക്തയിൽ പരാതി നൽകിയിരുന്നത്. വായന കുറഞ്ഞുവരുന്ന കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തിയെടുക്കാൻ ബോധപൂർവമായ പരിശ്രമം ഉണ്ടാകണമെന്ന് മുരളി പെരുന്നെല്ലി MLA പറഞ്ഞു. വായനാ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മുല്ലശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു MLA. സംസ്കാരം വളർത്തിയെടുക്കുന്നതിൽ പുസ്തക വായന നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. സ്കൂൾ ലൈബ്രറികളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും MLA കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AK ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെന്നി ജോസഫ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ PC സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകൻ KC പരമേശ്വരനെ യോഗത്തിൽ ആദരിച്ചു. മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതകൾ ഏറെയാണെന്നും മഴക്കാലത്ത് ഭീഷണിയാകാൻ സാധ്യതയുള്ള മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, ലെപ്റ്റോ
പൈറോസിസ് എന്നിവയ്ക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ജില്ലയിൽ ഇതുവരെ 175 മഞ്ഞപ്പിത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. 4 ഇടങ്ങളിൽ പകർച്ചവ്യാധികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈറൽ രോഗമായ മഞ്ഞപ്പിത്തം ജലം, ആഹാരപദാർത്ഥങ്ങൾ, രോഗിയുമായി അടുത്തിടപഴകൽ എന്നിവയിലൂടെയാണ് പകരുന്നത്. നിർബന്ധമായും തിളപ്പിച്ചാറിയ വെള്ളം കുടിപ്പിക്കണമെന്നും തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം പാടില്ലെന്നും രോഗബാധയുണ്ടായാൽ നിർബന്ധമായും ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ജില്ലയിലെ സ്കാനിംഗ് സെന്ററുകളിലും വന്ധ്യതാ നിവാരണ ചികിത്സാ കേന്ദ്രങ്ങളിലും ഗർഭസ്ഥ ശിശു ലിംഗ നിർണയം നടത്തുന്നത് തടയാൻ ഇത്തരം കേന്ദ്രങ്ങളിൽ കർശനമായി നിരീക്ഷണം ഏർപ്പെടുത്തുന്നതിന് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. സ്കാനിംഗ് സെന്ററുകളിൽ ഇത് സംബന്ധിച്ച രജിസ്റ്ററുകളും റിപ്പോർട്ടുകളും രേഖകളും കൃത്യമായി സൂക്ഷിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇതുവരെ സർട്ടിഫൈ ചെയ്ത 175 സ്കാനിംഗ് സെന്ററുകളാണ് ഉള്ളത്. ലിംഗനിർണയം ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം പൊതുജനങ്ങൾക്ക് നേരിട്ട് പരാതി നൽകാമെന്നും ഇത്തരം സെന്ററുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഇടവേള MLA ശ്രദ്ധയ്ക്ക്. കുടിവെള്ള പദ്ധതികളും തൃശൂർ വാടാനപ്പള്ളി ബൈപ്പാസ് പൂർത്തീകരണവും കോൾ വികസന പദ്ധതികളുമാണ് മണലൂർ മണ്ഡലത്തിൽ പ്രാമുഖ്യം നൽകുന്ന ഉദ്യമങ്ങളെന്ന് മണലൂരിന്റെ ജനപ്രതിനിധിയായ മുരളി പെരുന്നെല്ലി വ്യക്തമാക്കി. മണലൂരിന്റെ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച MLA ശ്രദ്ധയ്ക്ക് എന്ന TCV ന്യൂസ് ക്യാമ്പയിനോട് പ്രതികരിക്കുകയായിരുന്നു MLA. ഞാൻ കഴിഞ്ഞ തവണ MLA ആയിരുന്ന സന്ദർഭത്തിൽ പ്രവർത്തനം തുടങ്ങി ഏകദേശം ഒരു അവസാന ഘട്ടത്തിലെത്തിയ പദ്ധതിയാണ് കണ്ണോത്ത് കാരമുക്ക് കുടിവെള്ള പദ്ധതി. അപ്പോൾ ആ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് ബെങ്കിടങ്ങ് മണലൂർ 2 പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത് മുന്തിയ പരിഗണന കൊടുക്കേണ്ടതുണ്ട്. അത് ഇപ്പം നിലവിൽ നടന്നു വരുന്നൊരു പദ്ധതിയാണ്, പ്രവർത്തനം നടന്നു വരുന്നത്. മറ്റൊന്ന് കോലുമാട് പദ്ധതിയാണ്. അപ്പോൾ കുടിവെള്ള പദ്ധതി, ഈ പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ മണ്ഡലത്തിലെ ഒട്ടുമിക്ക കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് കോലുമാട് പദ്ധതി അത് നടപ്പാക്കണം, അതിനാവശ്യമായ ഒരു ഇടപെടൽ നടത്തും. തൃശ്ശൂർ കാഞ്ഞാണി വാടാനപ്പള്ളി റോഡ് സ്റ്റേറ്റ് ഹൈവേ ആയിട്ട് പ്രഖ്യാപിച്ചു. ആ സ്റ്റേറ്റ് ഹൈവേയുടെ സ്റ്റാറ്റസിൽ 17 മീറ്ററിൽ ആ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഇതായിട്ട് കാണുന്നുണ്ട്. മറ്റൊന്ന് നമ്മുടെ NH-17 കേച്ചേരി ഗതാഗത കുരുക്ക്, അവിടെ വളരെ അപകടകരമായ സ്ഥിതിയാണ്. ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ വേണ്ടി തൊട്ടടുത്ത് അവിടെ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മാണം കഴിഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇന്ന് വരെ അതിനകത്തേക്ക് ഒരു ബസ് കയറിയിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞതല്ലാതെ ബസ് അതിന് അകത്തേക്ക് കയറാനും മറ്റ് ഭൗതിക പശ്ചാത്തല സൗകര്യങ്ങളൊന്നും ഉണ്ടാക്കാതെയാണ് ആ പണി ഇതായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബസ് സ്റ്റാൻഡ് പ്രവർത്തന ക്ഷമമാക്കേണ്ടതുണ്ട്. അപ്പോൾ കോൾ മേഖലയിൽ 2-ാം ഘട്ട പദ്ധതി പൂർത്തീകരിക്കേണ്ടതുണ്ട്. നെൽകൃഷിക്കാർക്ക് ആദായകരമായ വില ലഭിക്കേണ്ട, ഒരു മിനിമം 25 രൂപയെങ്കിലും കൃഷിക്കാർക്ക് 1 കിലോ നെല്ലിന് വില കിട്ടേണ്ടതുണ്ട്. അത് ന്യായമായി സംഭരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ സർക്കാർ സംഭരിച്ച നെല്ലിൻ്റെ വില കോടിക്കണക്കിന് രൂപ കുടിശ്ശികയാണ്. അത് കൊടുക്കുമെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ തുടങ്ങുന്നുണ്ട്. അതേപോലെ നാളികേര പ്രധാന ഒരു മണ്ഡലമാണ് മണലൂർ മണ്ഡലം. നാളികേര കൃഷിക്കാരിപ്പോൾ വളരെ അപകടകരമായ സ്ഥിതിയിലാണ്. നാളികേരത്തിന് വിലയില്ല, കൊടുത്ത നാളികേരത്തിന് സംഭരിച്ച നാളികേരത്തിന് വില കൊടുക്കാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ അതൊക്കെ കൃഷിക്കാർക്ക് കിട്ടണം. നാളികേരത്തിൻ്റെ മറ്റ് വൈവിധ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഈ മേഖലയിൽ എങ്ങനെ മുന്നോട്ട് പോകാന്നുള്ള കാര്യം ഒന്ന്. മുഴുവൻ സ്വകാര്യ ബസ്സുകളിലും വയോജനങ്ങൾക്ക് 20% സീറ്റ് സംവരണം ചെയ്യണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വയോജന കമ്മിറ്റി യോഗം ബസ് ഉടമകൾക്ക് നിർദ്ദേശം നൽകി. നിർദ്ദേശം നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും മോട്ടോർ വാഹന വകുപ്പ് അധികാരികളും നടപടി സ്വീകരിക്കണം. ഇത് സംബന്ധിച്ച പരാതികൾ പോലീസിനോ RTOക്കോ നൽകാവുന്നതാണ്. തൃശൂർ നഗരത്തിലെ ട്രാഫിക് ലംഘനങ്ങളുടെ നേർക്കാഴ്ചകൾ അധികാരികളുടെ ശ്രദ്ധയിലേക്കായി സമർപ്പിക്കുകയാണ് സിറ്റിസൺ ജേർണലിസ്റ്റ് TN ബേബി. തൃശൂർ സെന്റ് തോമസ് കോളേജ്, പാലസ് റോഡ്, സെന്റ് മേരീസ് കോളേജ് പരിസരം എന്നിവിടങ്ങളിലെ അനധികൃത പാർക്കിംഗ് സംബന്ധിച്ച ദൃശ്യങ്ങളാണിത്. നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചതിന് കീഴിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഇവിടെ പതിവ് സംഭവമാണ്. ഇരുചക്ര വാഹന യാത്രക്കാരെ മറിഞ്ഞിരുന്ന് കൈകാട്ടി പിഴയടപ്പിക്കുന്ന ട്രാഫിക് പോലീസിനെ ഇത്തരം നിയമലംഘനങ്ങളോട് നിസ്സംഗ മനോഭാവമാണെന്നാണ് ആക്ഷേപം. വല്ലപ്പോഴും മാത്രമാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് നേരെ നടപടി സ്വീകരിക്കാൻ ട്രാഫിക് പോലീസ് തയ്യാറാകുന്നുള്ളൂ. രൂക്ഷമായ ഗതാഗത കുരുക്കിനെ കാരണമാക്കുന്ന അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനൊപ്പം
നഗരത്തിൽ പാർക്കിങ്ങിനായി കൂടുതൽ സ്ഥലവും സൗകര്യവും അനുവദിക്കണമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. പാർക്കിംഗ് ലംഘനം പോലെ തന്നെ വൺ വേ ട്രാഫിക് ലംഘനവും നോ എൻട്രി റോഡുകളിലേക്കുള്ള പ്രവേശനവും പതിവ് സംഭവമാണ്. തൃശൂർ കോളേജ് റോഡിൽ പോലീസ് ഡ്യൂട്ടിയിലുള്ളപ്പോഴും നോ എൻട്രി ബോർഡ് വെച്ച വഴികളിലേക്ക് വാഹനങ്ങൾ യഥേഷ്ടം കടന്നുകയറുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കൺമുന്നിലെ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിനു പകരം പുക ടെസ്റ്റ് പുതുക്കാൻ മറന്നതിന്റെ പേരിൽ പാവം ഇരുചക്രവാഹനക്കാരെ കൊണ്ട് 1000 രൂപ പിഴയിടിയിക്കാനാണ് ട്രാഫിക് പോലീസിന് താൽപര്യമെന്നാണ് ആക്ഷേപം. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കുടുംബശ്രീ പ്രവർത്തകരെ എടുക്കുന്നത് സംബന്ധിച്ച് വികസന സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ തർക്കം. ജില്ലാ കളക്ടർ വി രതീശന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ നടന്ന എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കുടുംബശ്രീ പ്രവർത്തകരെ ഏൽപ്പിക്കുന്നത് സംബന്ധിച്ച് തർക്കം നടന്നത്. നിലവിലുള്ള കുടുംബശ്രീ പ്രവർത്തകരുടെ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് അവണൂർ പഞ്ചായത്തിലെ CDSഉം അവണൂർ പഞ്ചായത്ത് സെക്രട്ടറിയും വ്യത്യസ്ത പട്ടിക തയ്യാറാക്കിയിരുന്നു. സെക്രട്ടറി തയ്യാറാക്കിയ ലിസ്റ്റ് അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടതാണ് തർക്കത്തിനിടയാക്കിയത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കുടുംബശ്രീ പ്രവർത്തകരെ നിയോഗിക്കുന്നത് സംബന്ധിച്ച് സർക്കാരിന്റെ റിപ്പോർട്ട് തേടിയ ശേഷം ലിസ്റ്റ് അംഗീകരിച്ചാൽ മതിയെന്ന് യോഗത്തിൽ പങ്കെടുത്ത അനിൽ അക്കര MLA നിർദ്ദേശിച്ചു. തർക്കത്തെ തുടർന്ന് CDSഉം സെക്രട്ടറിയും തയ്യാറാക്കിയ ലിസ്റ്റ് പരിശോധിച്ച ശേഷമേ തുടർ നടപടി എടുക്കുകയുള്ളൂ എന്ന് കളക്ടർ പറഞ്ഞു. PK ബിജു MP, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ കെ മോഹനൻ, സൂപ്രണ്ട് ഡോക്ടർ ഷംസാദ് ബീഗം തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. പെരിങ്ങൽകുത്തിൽ വൈദ്യുതി ഉൽപ്പാദനം പുനരാരംഭിച്ചു. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന എഞ്ചിനീയറിംഗ് എൻട്രൻസ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ആദ്യ 10 റാങ്കുകൾ ആൺകുട്ടികൾ നേടി. തൃപ്പൂണിത്തുറ സ്വദേശി റാം ധനേഷനാണ് 1-ാം റാങ്ക്. വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. 3-ാം റാങ്ക് നേടിയ അശ്വിൻ എസ് നായർ തൃശൂർ സ്വദേശിയാണ്. തിരുവനന്തപുരത്ത് താമസമാക്കിയ ഡോക്ടർ സജീവ് നായരുടെയും ഡോക്ടർ ആശയുടെയും മകനാണ്. അക്കിക്കുളം കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു പ്ലസ് ടു ക്ലാസ് വരെ അശ്വിൻ പഠിച്ചത്. CBSE ഓൾ ഇന്ത്യ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ വെച്ച് പ്ലസ് ടുവിൽ അശ്വിൻ 3-ാം റാങ്ക് നേടിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായി 2 ദിവസം മുൻപാണ് അശ്വിനും കുടുംബവും തൃശൂരിലെ ഫ്ളാറ്റിൽ എത്തിയത്. എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ പട്ടികജാതി വിഭാഗത്തിൽ ചെങ്ങല്ലൂർ സ്വദേശി ഋഷികേശിന് 2-ാം റാങ്ക്. 2-ാം കല്ല് വിളക്കപ്പാടി മുരളിയുടെ ഏകമകനായ ഋഷികേശ് അഷ്ടമിച്ചിറ വിജയഗിരി പബ്ലിക് സ്കൂളിലാണ് പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയത്. 5 വിഷയങ്ങളിൽ 4 A1 നേടിയായിരുന്നു ഋഷികേശിന്റെ വിജയം. മൈസൂർ യെൽവാൽ അറ്റോമിക് എനർജി സെൻട്രൽ സ്കൂളിൽ നിന്ന് എല്ലാ വിഷയത്തിലും A1 നേടിയാണ് ഋഷികേശ് 10-ാം ക്ലാസ് വിജയിച്ചത്. IIT പ്രവേശന പരീക്ഷയിൽ 1022-ാം റാങ്കിന് ഉടമയാണ്. അപേക്ഷിച്ച് 3 മുതൽ 7 ദിവസത്തിനുള്ളിൽ ആധാർ കാർഡ് ലഭിക്കുന്ന ഒരു അക്ഷയ കേന്ദ്രമുണ്ട് തൃശൂർ അയ്യന്തോളിൽ. ജനത്തെ അധികം വലയ്ക്കാതെ ഒരുപാട് സേവനങ്ങൾ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കി വ്യത്യസ്തമാവുകയാണ് ഈ അക്ഷയ കേന്ദ്രം. ഓഫീസിന്റെ വലുപ്പത്തിലല്ല, ഉള്ള സൗകര്യം പ്രയോജനപ്പെടുത്തി പരമാവധി സേവനം ലഭ്യമാക്കുക എന്നതാണ് വലുതെന്ന് തെളിയിക്കുകയാണ് അയ്യന്തോൾ സിവിൽ സ്റ്റേഷൻ അക്ഷയ കേന്ദ്രം. ഈ അക്ഷയ കേന്ദ്രത്തിൽ സേവനങ്ങളുടെ അക്ഷയ പാത്രം തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ്. ആധാർ കാർഡ് കിട്ടാൻ മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങളോളവും ജനം നെട്ടോട്ടമോടുമ്പോൾ ഇവിടെ അപേക്ഷിച്ച് 3 മുതൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ ആധാർ കാർഡ് പ്രിന്റ് ചെയ്ത് നൽകുന്നു എന്നതാണ് പ്രത്യേകത. പെൻഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നിർബന്ധമായ ജീവിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കുന്ന ജീവൻ പ്രമാൺ സർട്ടിഫിക്കറ്റ് നൽകുന്ന തൃശൂരിലെ ഏക അക്ഷയ കേന്ദ്രം കൂടിയാണിത്. ഏത് ബാങ്കിലേക്കും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന അപ്നാദൻ NDLM സർവീസ്, ജനന മരണ വിവാഹ സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട്, പാൻ കാർഡ്, PF തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിലേക്ക് നേരിട്ട് പോകാൻ കഴിയാത്തവർക്ക് 100 രൂപ അടച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന സമയത്ത് ഓൺലൈൻ വഴി ചികിത്സ തേടാനും മരുന്നിന്റെ കുറിപ്പ് ലഭ്യമാക്കാനും കഴിയുന്ന അപ്പോളോ ടെലിഹെൽത്ത് സെന്ററും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. തയ്യൂർ ഗ്രാമത്തെ ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ ഗ്രാമമാക്കുകയും ലിബി എന്ന മലയാളം സോഫ്റ്റ്വെയർ കണ്ടുപിടിക്കുകയും ചെയ്ത കമ്പ്യൂട്ടർ സാക്ഷരതാ ശില്പി ജയനാണ് അക്ഷയ കേന്ദ്രത്തിന് നേതൃത്വം നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ആയാലും കേരള സർക്കാരിൻ്റെ ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സേവനങ്ങളായാലും സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഒരാളൊരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നാൽ ഒരിക്കലും മടങ്ങിപ്പോകരുത്. അവർക്ക് ആവശ്യമുള്ള ഇവിടെ ചെയ്യാൻ കഴിയില്ലെങ്കിലും ഏത് ഓഫീസിൽ പോയാലാണ് നടക്കുക, അതിനാവശ്യമായിട്ടുള്ള രേഖകൾ എന്ത്, അങ്ങനെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. തിങ്കൾ മുതൽ ശനി വരെ ദിവസവും രാവിലെ
9 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവർത്തന സമയമെങ്കിലും സേവനം ലഭ്യമാകാതെ ആരും മടങ്ങിപ്പോകരുതെന്ന കാരണത്താൽ രാത്രി 10 വരെ അക്ഷയ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നീണ്ടുപോകാറുണ്ട്. നിർദ്ദേശങ്ങൾ എഴുതാനും പരാതി എഴുതാനും 2 ബുക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പരാതി ബുക്കിലും നിറഞ്ഞിരിക്കുന്നത് അക്ഷയ കേന്ദ്രത്തിന്റെ സേവനങ്ങളെ കുറിച്ചുള്ള നന്ദി പ്രകടനമാണ്. പെട്ടെന്ന് ഒരു പ്രശ്നമില്ല, ഞങ്ങൾ വെരി ഗുഡ് സർവീസ് സ്ഥിരം ഉപഭോക്താക്കളുടെ മുഴുവൻ വിവരങ്ങളും ശേഖരിച്ചു വെച്ച് ഇവർക്ക് അക്ഷയ കേന്ദ്രത്തിലെത്താതെ തന്നെ സേവനം ലഭ്യമാക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് ഇവർ. ടിസി വിനോസ്, തൃശൂർ. സ്കൂളുകൾ അടച്ചുപൂട്ടാതെ നിലനിർത്തേണ്ടത് പൊതുസമൂഹത്തിന്റെയും സർക്കാരുകളുടെയും ബാധ്യതയാണെന്ന് സാഹിത്യകാരി പ്രൊഫസർ സാറ ജോസഫ് പറഞ്ഞു. തൃശൂർ പേരൂർ സത്സംഗന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളുകൾ അടച്ചുപൂട്ടുന്നത് ധാർമ്മികമോ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സംവാദം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഒരു സ്കൂളും അടച്ചുപൂട്ടുന്നത് നല്ലതല്ല, ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണം. വിദ്യാഭ്യാസം സേവനമായി നൽകേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണെന്നും സാറ ജോസഫ് അഭിപ്രായപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസമടക്കം സൗജന്യമായി കൊടുക്കാൻ സർക്കാരിനാകണം. പണമുണ്ടെങ്കിൽ ആർക്കും അനിയന്ത്രിതമായി സ്കൂളുകൾ തുടങ്ങാം എന്നുള്ളത് മോശമായ അവസ്ഥയാണ്. സ്കൂളുകളെ കച്ചവടമായി കാണുമ്പോഴും അവിടെ ലാഭം കയറി വരുമ്പോഴും സ്കൂളുകൾ ചരക്കായി മാറുകയാണ്. വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കുന്നത് അധാർമികതയാണെന്നും സാറ ജോസഫ് കൂട്ടിച്ചേർത്തു. സത്സംഗ് രക്ഷാധികാരി പ്രൊഫസർ എ മാധവൻകുട്ടി അധ്യക്ഷനായിരുന്നു. MLA മാരായ അഡ്വക്കേറ്റ് VT ബൽറാം, അഡ്വക്കേറ്റ് കെ രാജൻ, സത്സംഗ് ജനറൽ സെക്രട്ടറി ജോജു തേക്കാനത്ത്, അഡ്വക്കേറ്റ് AD ബെന്നി, ഡൊമിനിക് സാവിയോ എന്നിവർ സംസാരിച്ചു. ഇടവേള വാർത്തയിലേക്ക്. ജനതാദൾ യു നേതാവായിരുന്ന പെരിങ്ങോട്ടുകര ദീപകിനെ വധിച്ച കേസിൽ തിങ്കളാഴ്ച ആരംഭിക്കേണ്ടിയിരുന്ന വിചാരണ നടപടികൾ ഈ മാസം 30 തൃശൂർ അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് കോടതി മാറ്റിവെച്ചു. കൊലപാതകത്തിന് ഉപയോഗിച്ച ഒരു കത്തി, 3 വാൾ എന്നിവ ലാബ് പരിശോധന കഴിഞ്ഞ് ഇനിയും കോടതിയിൽ തിരിച്ചെത്തിയിട്ടില്ല. മൊത്തം 10 പ്രതികളാണ് കേസിലുള്ളത്. ഈ മാസം തന്നെ വിചാരണ നടപടികൾ ആരംഭിക്കണമെന്നും 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ മാസം 30, അടുത്ത മാസം 1, 2, 3 തീയതികളിലായി വിചാരണ നടപടികൾ തുടരും. ജനതാദൾ യു നേതാവും പാലക്കാട് സ്വദേശിയുമായ അഡ്വക്കേറ്റ് ജോൺ ജോൺ ആണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ. പ്രതിക്ക് വേണ്ടി BJP നേതാവ് അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയാണ് ഹാജരാക്കുന്നത്. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് തൃശൂരിൽ വിളംബര ഘോഷയാത്ര നടത്തി. ജില്ലാ യോഗ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വിളംബര ഘോഷയാത്ര നടത്തിയത്. സ്വരാജ് റൗണ്ട് ചുറ്റി CMS സ്കൂളിന് മുന്നിൽ വിളംബര ഘോഷയാത്ര സമാപിച്ചു. 3 മോഷണ സംഘത്തെ മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തു. വരടിയം സ്വദേശി രായമരക്കർ വീട്ടിൽ സിദ്ധിക്ക്, വരടിയം സ്വദേശി കുണ്ടുകാട് വീട്ടിൽ അനീഷ്, അവണൂർ സ്വദേശി ശ്രീനുള്ളിപ്പറമ്പിൽ നിഖിൽ എന്നിവരെയാണ് മുളങ്ങുന്നത്തുകാവ് SI PP ജോയിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികൾ ശിക്ഷ കഴിഞ്ഞ് അടുത്തിടെയാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. ഈ മാസം ആദ്യം ഒലവക്കൂടുള്ള വീട് പൊളിച്ച് അകത്ത് കടന്ന് മോഷണം നടത്തിയത് തങ്ങളാണെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. KSU നടത്തിയ സംസ്ഥാന പഠിപ്പ് മുടക്ക സമരത്തിൽ വെള്ളറക്കാട് തേജസ് എഞ്ചിനീയറിംഗ് കോളേജിൽ സംഘർഷം. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭാ മന്ദിരത്തിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ പ്രതിഷേധിച്ചാണ് KSU സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കി സമരം നടത്തിയത്. തിങ്കളാഴ്ച രാവിലെ 11 KSU പ്രവർത്തകർ കോളേജിലേക്ക് ചെന്നപ്പോൾ കോളേജ് മാനേജ്മെന്റും അധ്യാപകരും ഉൾപ്പെടെ സമരത്തെ എതിർക്കുകയും പ്രവർത്തകരെ തള്ളിമാറ്റുകയും ചെയ്തത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. തുടർന്ന് KSU കുന്നംകുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് വിഘ്നേശ്വര പ്രസാദിന്റെ നേതൃത്വത്തിൽ കോളേജ് പ്രിൻസിപ്പാളിനെ ഉപരോധിക്കുകയും കോളേജിലെ പഠിപ്പ് നിർത്തിവെപ്പിക്കുകയും ചെയ്തു. കൃഷിവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് VS സുനിൽകുമാറിന്റെ ജന്മനാട്ടിൽ കരനെൽ കൃഷിക്ക് ആരംഭം കുറിച്ച് നെൽവിത്ത് വിതരണം നടത്തി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അന്തിക്കാട് ഡയമണ്ട് സിറ്റിയിലെ 2.5 ഏക്കർ കരപ്രദേശത്താണ് മാതൃകാടിസ്ഥാനത്തിൽ നെൽകൃഷി ആരംഭിക്കുന്നത്. സംസ്ഥാന കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെയാണ് കൃഷി. 90 ദിവസം കൊണ്ട് വിളവെടുപ്പ് നടത്താവുന്ന നാടൻ മട്ട ത്രിവേണി വിത്താണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM കിഷോർ കുമാർ കർഷകർക്ക് സൗജന്യമായി വിതരണം ചെയ്തത്. കരനെൽ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് ഏക്കറിന് 4000 രൂപ സബ്സിഡിയായി കർഷകന് ലഭിക്കും. 5 ഹെക്ടർ ഭൂമിയിലേക്ക് 100 കിലോ വിത്താണ് വിതരണം ചെയ്തത്. കർഷകർക്ക് തങ്ങളുടെ ഭൂമിയുടെ തോതനുസരിച്ച് കരകൃഷി ചെയ്യാവുന്നതാണ്. കൃഷി ഓഫീസർ AT ഗ്രേസി അധ്യക്ഷയായി, സ്ഥിരം സമിതി അംഗങ്ങളായ ദിവാകരൻ വാലത്ത്, സുമൈറ ബഷീർ, AB ബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അകമല വനത്തിനുള്ളിൽ മാടക്കത്ര അരീക്കര വൈദ്യുതി ലൈനിലെ അറ്റകുറ്റപ്പണി തുടരുന്നു. ടവർ ലൊക്കേഷൻ 35 ടവറിന്റെ പഴയ പോർസിലിൻ ഡിസ്ക് ഇൻസുലേറ്ററുകൾ മാറ്റി ആധുനിക രീതിയിലുള്ള സിലിക്കൺ കോബ്രോസിറ്റ് പോളിമർ ഇൻസുലേറ്റർ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ശക്തമായ ഇടിമിന്നലിൽ ഇൻസുലേറ്ററുകൾ കത്തിപ്പോകുന്നതിനെ തുടർന്നുണ്ടാകുന്ന വൈദ്യുതി തകരാർ പുതിയ രീതിയിലുള്ള ഇൻസുലേറ്റർ സ്ഥാപിക്കുന്നതിലൂടെ തടയാനാകും. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗീവർഗീസ് തരകൻ, അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രമോദ് എന്നിവരുടെ നേതൃത്വത്തിൽ 15 തൊഴിലാളികളാണ് ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്.
ഓൾ കേരള കെമിസ്റ്റ്സ് ആൻഡ് ഡ്രഗിസ്റ്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഔഷധങ്ങളുടെ വില നിയന്ത്രണത്തെക്കുറിച്ചും അത് നടപ്പാക്കേണ്ട രീതിയെക്കുറിച്ചും തൃശൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റിയുടെ ഇടപെടലിനെ തുടർന്നാണ് മരുന്ന് വില നിയന്ത്രണം നടപ്പിലാക്കുന്നത്. തൃശൂർ പാലക്കാട് ജില്ലകളിലെ അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ ടി വി രജതൻ നടപടിക്രമം വിശദീകരിച്ചു. എ പി രാജേഷ്, വി അൻവർ, സുരേഷ് വാര്യർ, എ എൻ മോഹൻ, വിനയൻ തുടങ്ങിയവർ സംസാരിച്ചു. തൃശൂർ പാലക്കാട് ജില്ലകളിലെ ഔഷധ വ്യാപാരികൾ സെമിനാറിൽ പങ്കെടുത്തു. മത്സ്യബന്ധന മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികളും പരാതികളും ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വലപ്പാടിൽ ഫിഷറീസ് വകുപ്പ് വിളിച്ചു ചേർത്ത യോഗം ബഹളം മൂലം തീരുമാനമാകാതെ പിരിഞ്ഞു. സർക്കാർ നിരോധിച്ച പെരിജിക് വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തരുതെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ വർഷങ്ങളായി ഉന്നയിക്കുന്ന പരാതിയാണ് അടിയന്തര യോഗം വിളിച്ചു ചേർക്കാൻ ഫിഷറീസ് വകുപ്പിനെ പ്രേരിപ്പിച്ചത്. പെരിജിക് വലയിൽ ലഭിക്കുന്ന വലിയ മത്സ്യങ്ങൾ ശേഖരിക്കുകയും ചത്തുപോകുന്ന കുഞ്ഞു മത്സ്യങ്ങളെ കടലിൽ തള്ളുകയുമാണ് ചെയ്യുന്നത്. ആവൂലി, കണവ, അയല, മത്തി, നെയ്മീൻ, ചെമ്മീൻ തുടങ്ങിയ ഇനങ്ങളിലുള്ള 10,000-ക്കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളാണ് പെലിജിക് വല മൂലം പ്രതിദിനം നശിച്ചു പോകുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെട്ടിരുന്നു. സംഘടനാ പ്രതിനിധികളെ വിളിക്കാതെയുള്ള യോഗത്തിന് 100-ക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ പങ്കെടുത്തിരുന്നു. യോഗം നടന്ന വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഹാളും വിട്ട് ഓഫീസ് മുറ്റവും തൊഴിലാളികളാൽ നിറഞ്ഞിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ പരാതി ഫിഷറീസ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ഗീതാഗോപി MLA ഉറപ്പു നൽകി. ബഹളം മൂലം പരാതിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താനാകാതെ യോഗം പിരിയുകയായിരുന്നു. ചാവക്കാട് മേഖലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വിവരം പോലീസ് ശേഖരിച്ചു തുടങ്ങി. വിവരശേഖരണത്തിന് സഹകരിക്കാത്തവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് പോലീസ്. ചാവക്കാട് വടക്കേക്കാട് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി 1,000-ക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഉള്ളത്. ഇവരിൽ ഭൂരിഭാഗം പേരുടെയും വിവരങ്ങൾ ആർക്കും ലഭ്യമല്ല. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്ഷേമത്തിനായി താമസ സ്ഥലവും സൗകര്യവും സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ചാവക്കാട് സർക്കിൾ ഇൻസ്പെക്ടറുടെ ശേഷം പരിധിയിലുള്ള തൊഴിലാളികളുടെ വിവരം പോലീസ് ശേഖരിക്കാൻ തുടങ്ങിയത്. ആദ്യപടിയായി തൊഴിലാളികളുടെ പേര്, ഫോട്ടോ, സ്വദേശത്തെ മേൽവിലാസം, നിലവിൽ ആരുടെ കീഴിൽ ജോലി ചെയ്യുന്നു തുടങ്ങിയ വിവരങ്ങളാണ് ശേഖരിച്ചത്. ഇതിന്റെ ഭാഗമായി ഇതര സംസ്ഥാന തൊഴിലാളികൾ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും തിരിച്ചറിയൽ കാർഡും സഹിതം പോലീസ് സ്റ്റേഷനുകളിൽ ഹാജരായി വിവരങ്ങൾ നൽകി. അടുത്തഘട്ടത്തിൽ തൊഴിലാളികളുടെ വിരലടയാളം, രക്തഗ്രൂപ്പ്, DNA തുടങ്ങിയ വിവരങ്ങളും പരിശോധന നടത്തി ശേഖരിക്കാൻ പോലീസ് നീക്കമുണ്ട്. തിരുവത്ര, എടക്കഴിയൂർ, അകലാട്, മണത്തല ബീച്ച്, കോട്ടപ്പുറം, മന്ദലാകുന്ന്, അണ്ടത്തോട് എന്നിവിടങ്ങളിൽ നിരവധി ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഉള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിച്ചിട്ടുള്ളവരുടെ യോഗം വെള്ളിയാഴ്ച രാവിലെ 10 ചാവക്കാട് സർക്കിൾ ഇൻസ്പെക്ടറുടെ ഓഫീസിൽ ചേരും. തൊഴിലാളികളുടെ വിവരശേഖരണത്തിന് സഹകരിക്കാത്തവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് CI AJ ജോൺസൺ, SI MK രമേശ് എന്നിവർ അറിയിച്ചു. TCV ന്യൂസ്, ചാവക്കാട്. കേരള കലാമണ്ഡലം ഹോസ്റ്റലുകളിൽ വിദ്യാർത്ഥികൾക്ക് ചിക്കൻ പോക്സ് കണ്ടതിനെ തുടർന്ന് ഒരാഴ്ചത്തേക്ക് ക്ലാസുകൾ നിർത്തിവെക്കുകയും ഹോസ്റ്റലുകൾ അടച്ചിടുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്യുന്നതിനും ഹോസ്റ്റലുകൾ, കളരികൾ എന്നിവിടങ്ങളിൽ അടിയന്തരമായി ധൂമീകരണം നടത്തുന്നതിനും ശുചീകരണം നടത്തുന്നതിനും വൈസ് ചാൻസലർ ഉത്തരവ് നൽകി. ഈ മാസം 27 ക്ലാസുകൾ പുനരാരംഭിക്കും. വിലക്കയറ്റം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ തൃശൂർ സ്പീഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. KPCC ജനറൽ സെക്രട്ടറി പത്മജ വേണുഗോപാൽ ധർണ ഉദ്ഘാടനം ചെയ്തു. DCC പ്രസിഡന്റ് PA മാധവൻ, മുൻ DCC പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻകുട്ടി, മുൻ MLA TV ചന്ദ്രമോഹൻ, മുൻ മേയർമാരായ IP പോൾ, രാജൻ ജപ്പല്ലൻ തുടങ്ങിയവർ സംസാരിച്ചു. ഒരു ഇടവേള കൂടി. വാർത്തയിലേക്ക് വീണ്ടും. ഇത് ജിമ്മി. കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ തെരുവുനായ്ക്കൾക്കിടയിൽ വേറിട്ടവൻ. ആരെയും അകാരണമായി ഉപദ്രവിക്കാത്ത ജിമ്മി നാട്ടുകാരുടെ പ്രിയങ്കരനാണ്. കുറച്ചുനാൾ മുമ്പ് വരെ ജിമ്മിയുടെ പേര് അർജുൻ എന്നായിരുന്നു. നഗരത്തിൽ കിഴക്കേ നടയിൽ ഒരു വീട്ടിലെ വളർത്തുനായിയായിരുന്നു അന്നിവൻ. കാര്യമറിയാത്ത കാരണത്താൽ ഒരു ദിവസം വീട്ടുകാർ അർജുനെ തെരുവിലിറക്കി വിട്ട് ഗേറ്റ് അടച്ചു. വളർത്തുനായിൽ നിന്ന് തെരുവുനായിയായി തരംതാഴ്ത്തപ്പെട്ടെങ്കിലും അർജുൻ തൻ്റെ തറവാടുത്ത് മറന്നില്ല. കടിപിടി കൂട്ടാതെയും നാട്ടുകാർക്ക് ശല്യമാകാതെയും അവൻ കഴിച്ചുകൂട്ടി. അങ്ങനെയിരിക്കെ നഗരത്തിലെ പോളക്കുളത്ത് ടൂറിസ്റ്റ് ഹോമിൽ അർജുൻ ചെന്നുപെട്ടു. അന്നു മുതൽ അവൻ ജിമ്മിയായി മാറി. 3 ടൂറിസ്റ്റ് ഹോമിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നഗരത്തിൽ ചുറ്റിയടിച്ച് സുഖമായി കഴിഞ്ഞു പോന്നിരുന്ന ജിമ്മിക്ക് ഇതിനിടയിൽ ഒരു കൂട്ടുകാരിയെ കിട്ടി. എന്നാൽ ഒരു ദിവസം കാറിടിച്ച് ജിമ്മിയുടെ കൂട്ടുകാരി അവനെ വിട്ടുപോയി. അന്നു മുതൽ ചെറിയ ഇനം കാറുകൾ കണ്ടാൽ ജിമ്മിക്ക് ദേഷ്യമടക്കാനാകില്ല. വടക്കേ നടയിൽ നിന്ന് കാർ പോയി കഴിയും വരെ അവൻ കുരച്ചുകൊണ്ടിരിക്കും. അങ്ങനെയിരിക്കെ ഒരു കാറിൻ്റെ പുറകെ കുരച്ചുകൊണ്ടോടിയ ജിമ്മിയെ മറ്റൊരു വാഹനം ഇടിച്ചു വീഴ്ത്തി. മുൻകാലിനെ സാരമായി പരിക്കേറ്റ ജിമ്മിയെ വടക്കേ നടയിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ മൃഗാശുപത്രിയിലെത്തിച്ചു. ചികിത്സ ലഭിച്ചുവെങ്കിലും ജിമ്മിയുടെ മുൻകാൽ നിലത്തുകൂത്താനാകാത്ത അവസ്ഥയിലായി. കാലിനെ പരിക്കേറ്റതോടെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ജിമ്മിക്ക് ടൂറിസ്റ്റ് ഹോമിൽ നിന്നും ഭക്ഷണം വടക്കേ നടയിൽ എത്തിച്ചു കൊടുത്തു തുടങ്ങി. ആ പതിവ് ജീവനക്കാർ ഇപ്പോഴും തുടരുന്നുണ്ട്. തെരുവുനായ്ക്കൾ നാട്ടുകാർക്ക് ഭീഷണിയായി മാറുന്ന സാഹചര്യത്തിലും ജിമ്മി എന്ന മര്യാദക്കാരനായ വ്യത്യസ്തനാവുകയാണ്. തെരുവിലും തൻ്റെ മാന്യത കാത്തുസൂക്ഷിച്ചുകൊണ്ട്. TCV ന്യൂസ്, കൊടുങ്ങല്ലൂർ.
കുഞ്ഞുണ്ണി മാഷിന്റെ സ്മാരക നിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികൾക്ക് തുടക്കമിട്ട് ഗീതാ ഗോപി എം എൽ എ സ്ഥലം സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം ഗാന്ധിതീരം ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച സർഗസദസ്സിൽ വെച്ച് ഒരു വർഷത്തിനകം സ്മാരകം നിർമ്മിക്കുമെന്ന് എം എൽ എ പ്രഖ്യാപിച്ചിരുന്നു. കുഞ്ഞുണ്ണി മാഷിന്റെ വലപ്പാട് അധികാരത്ത് തറവാടിനോട് ചേർന്നുള്ള 5 സെന്റ് ഭൂമിയിലാണ് സ്മാരകം നിർമ്മിക്കുന്നത്. പാതി കരഭൂമിയും നീർത്തടവും ഉൾപ്പെട്ടതാണ് ബന്ധപ്പെട്ട സ്ഥലം. അതിനാൽ വെള്ളം ഒഴുകിപ്പോകുന്നതിനാവശ്യമായ ഓവുകളും സ്ഥാപിക്കേണ്ടതുണ്ട്. പി ഡബ്ല്യു ഡി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി രാജനോട് സ്മാരകത്തിനാവശ്യമായ എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കാൻ ഗീതാ ഗോപി എം എൽ എ നിർദ്ദേശം നൽകി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ തോമസ്, കുഞ്ഞുണ്ണി മാഷയുടെ കുടുംബാംഗങ്ങളായ ഉഷ കേശവരാജ്, കേശവരാജ് ഗാന്ധിതീരം ഫൗണ്ടേഷൻ ഡയറക്ടർ സി കെ ബിജോയ് തുടങ്ങിയവരും സ്മാരകഭൂമിയിൽ എത്തിയിരുന്നു. കൊരട്ടിയിൽ ഓട്ടോറിക്ഷ തൊഴിലാളി ആന്റണിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും. പാറക്കൂട്ടം സ്വദേശി മഹാദേവനെയാണ് ഇരിങ്ങാലക്കുട സെഷൻസ് കോടതി ശിക്ഷിച്ചത്. സി പി എമ്മിന് ജില്ലയിൽ ഇക്കുറി വോട്ട് കുറഞ്ഞതായി തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട്. ബി ജെ പി കൂടുതൽ വോട്ട് നേടിയതാണ് വിജയം എളുപ്പമാക്കിയതെന്നും റിപ്പോർട്ടിൽ പരാമർശം. തനിക്കെതിരെയുള്ള അനധികൃത സ്വത്ത് സമ്പാദന കേസ് അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞതായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ്. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അപകീർത്തിപ്പെടുത്താൻ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിച്ചിരുന്നുവെന്നും നാഗേഷ്. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തിയെടുക്കാൻ ബോധപൂർവമായ പരിശ്രമം ഉണ്ടാകണമെന്ന് മുരളി പെരുന്നല്ലി എം എൽ എ. സ്കൂൾ ലൈബ്രറികളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും എം എൽ എ. പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ. സ്കാനിംഗ് സെന്ററുകളിലെ ലിംഗനിർണയം കർശനമായി നിരീക്ഷിക്കാനും തീരുമാനം. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം. വാർത്ത നിങ്ങൾക്കായി സമർപ്പിച്ചത് ജോസ് ലൂക്കാസ്.